Hi friends, welcome back to my channel. Appo da njan innoru adipoli cakesicles inde recipe maayittana njan vannirikkunnathu. So nammada cake vechittana undakkunnathu ellarkku ariyallo. Appo idu mold onnu illade enganeyanu cakesicles iyoru roopathilakki edukkunnathu namukku onnu kaanam. Appo nalla adipoli variety aayittulla cakesicles aanu. Namukku veettile sadharanakarkkum enganeyanu mold illade undakkunnathennaanu njan idu kaanichu theran ponathu. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നോർമൽ ചോക്ലേറ്റ് കേക്ക് ആണ് ഇപ്പോ ബേക്കറി കിട്ടുന്ന കേക്ക് ആയാലും മതി ട്ടോ അപ്പോൾ ഞാൻ ഇത് കൈകൊണ്ടാണ് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നത് ഇപ്പോ ഞാൻ കൈകൊണ്ട് പൊടിച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് അത്ര വലിയ ഷേപ്പിലൊന്നും അല്ല നമ്മുടെ ഈ കേക്സിക്കിൾസ് ഇട്ടിരിക്കുന്നത് അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് അന്നേരം പൊടിഞ്ഞിട്ട് നന്നായിട്ട് അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട് അത് എല്ലാം അങ്ങ് ഉടച്ചെടുക്കണം കട്ടകൾ ഉടച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ കേക്സിക്കിൾസ് കറക്റ്റ് ആയിട്ട് വരത്തില്ല അവിടെ ഇവിടെ പൊങ്ങിയൊക്കെ ഇരിക്കും കറക്റ്റ് ഷേപ്പിൽ വരണേ നല്ലോണം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക അപ്പം ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത് ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ കുറച്ച് കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കുക അതുകൊണ്ടാണ് ഞാൻ ഫ്രഷ് ക്രീം എടുത്തത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രഷ് ക്രീം യൂസ് ചെയ്യുക ഫ്രഷ് ക്രീം ഇല്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ തിളപ്പിച്ച ആറച്ച പാലെടുത്താൽ മതി എന്ന് വെച്ചാൽ വെള്ളം ഒന്നും ഒഴിക്കാത്ത പാലിൽ അതെടുക്കുക ഒരു 1/2 ടേബിൾ സ്പൂൺ അല്ലേ മതിയുള്ളൂ അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക ഉണ്ട് ഇതേപോലെ എന്നിട്ട് ഉരുട്ടി നോക്കണം ഒരുപാട് ആദ്യമേ ഒഴിക്കരുത് കേട്ടോ എത്രയേ കേക്ക് എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് ഈ ഒരു പാലോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക ഓരോ ഉരുളയും ആക്കി എടുത്തിട്ട് ആദ്യം തന്നെ വേണം ഈ ഒരു നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കില്ലേ അത് വെച്ചൊന്ന് അന്ന് നടുക്കോട്ടിങ്ങനെ കുത്തി കൊടുക്കുക അങ്ങുള്ളിൽ വരെ ഒരു 1/4 ഭാഗം വരെ പോകണം അല്ലെങ്കിൽ അത് പോകും എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചോക്ലേറ്റിൽ മുക്കുന്ന സമയത്ത് അതങ്ങ് ഊരിപ്പോവും അതുകൊണ്ട് നല്ല അങ്ങുള്ളിലേക്കാക്കി ഇറക്കി കൊടുക്കുക കണ്ടോ എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാവുള്ളൂ അല്ലെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോവേ നമ്മൾ കൈകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് പൊട്ടിപ്പോവും അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക അങ്ങനെ വലിയ പൊട്ടി ഒന്നും പോകത്തൊന്നുമില്ല കേട്ടോ കണ്ടോ ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് കണ്ടോ നല്ല ഐസ്ക്രീം പോലെ ഇരിക്കുന്നുണ്ട് ഇത് കേക്കാണ് കണ്ടോ ഇതാണ് ഷേപ്പ് കണ്ടോ ഞാൻ മിക്സിയിൽ പൊടിക്കാത്തതുകൊണ്ടാണ് കറക്റ്റ് ഷേപ്പിൽ വരാത്തത് എന്ന് വെച്ചാൽ ഇച്ചിരി പൊങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട് അതൊന്നും കാര്യമാക്കണ്ട നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനല്ലേ അപ്പം ഞാൻ എന്താ വീണ്ടും അടുത്ത ഒരെണ്ണം കൂടെ കാണിച്ചുതരാം ജസ്റ്റ് ഒരു ബോള് പോലെ പിടിച്ചിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് അത് നമ്മൾ കുറച്ചും കൂടെ നല്ല ഇതായിട്ടിരിക്കും കേട്ടോ നല്ല ഉറപ്പായിട്ടിരുന്നോളും എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി കണ്ടോ കറക്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടില്ല ഇനി ഞാനിത് ബാക്കിയും കൂടെ എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് ഞാൻ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം ഇനി നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട് ചോക്ലേറ്റ് എങ്ങനെയാണ് മെൽറ്റ് ചെയ്യുന്നതെന്ന് അപ്പം ഞാനിവിടെ ഒരു കെറ്റിലിനകത്ത് വെള്ളം ചൂടാവാൻ വെച്ചിരുന്ന കേട്ടോ വെള്ളം നല്ല ചൂടാണ് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ചരുവത്തിൽ ചൂടുവെള്ളമാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് അതിനുശേഷം ഞാനൊരു 150 ഗ്രാം കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത് ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത് അത് വെറുതെ ജസ്റ്റ് ചുമ്മാ അങ്ങനെ മുറിച്ചിട്ടിരിക്കുന്ന ഒത്തിരി ഗ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ ചോക്ലേറ്റ് എടുക്കുന്ന പാത്രത്തിൽ അല്പം പോലും വെള്ളം പാടില്ല വെള്ളം ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് ശരിക്കും മെൽട്ടായിട്ട് വരില്ല നമ്മുടെ ആ സ്പൂണില്ലേ എടുക്കുന്ന ഈ ഇളക്കാൻ എടുക്കുന്ന സ്പൂണോ തവിയോ എന്താണെങ്കിലും അതൊന്നും ഒട്ടും വെള്ളമായാൻ പാടില്ല അപ്പം അത് അവിടെ ഇരുന്ന് മെൽട്ടായിക്കോട്ടെ അപ്പം ഇതാ അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇത് ഒരു 2 മിനിറ്റായി ഒരു 2 മിനിറ്റായപ്പോഴത്തേക്ക് ഇത് ഇത്രയൊക്കെ ഒന്ന് മെൽട്ടായിട്ടുണ്ട് കണ്ടാൽ കുറച്ചും കൂടെ ഒന്ന് മെൽട്ടാവാനുണ്ട് ഇനിയും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം പിന്നെ ഇതിൽ ചോക്ലേറ്റ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു അല്പം സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതൊന്നും പ്രശ്നമില്ല അപ്പം ഞാനിതാ നമ്മുടെ ചോക്ലേറ്റെല്ലാം നല്ലോണം മെൽട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിനി ഇവിടെ ഇപ്പം തന്നെ യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് തന്നെ മാറ്റാം ഇപ്പം യൂസ് ചെയ്യുന്നില്ല എങ്കിൽ ആ ചൂടുവെള്ളത്തിൻ്റെ പുറത്ത് തന്നെ വെക്കണം ഞാനിപ്പം ചോക്ലേറ്റ് മെൽട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് പിന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കുറച്ച് ഡ്രൈ നട്ട്സ് ആണ് കേട്ടോ ഇത് കുറച്ച് കശുവണ്ടിയും ബദാമും പിസ്തയും കൂടെ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് ഒരുപാടൊന്നും പൊടിഞ്ഞിട്ടില്ല അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താണ് അപ്പം ചോക്ലേറ്റ് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് എങ്കിലും നമുക്ക് ആ പോപ്സിക്കിൾസ് ഇങ്ങനെ മുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ എന്നിട്ട് നമ്മുടെ ഈ ഡ്രൈ നട്ട്സൊക്കെ ഉണ്ട് അത് ചതച്ചത്
ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ഞാനിത് ഇപ്പോഴാണ് എടുത്തത്. കേക്സിക്കിൾസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട് ഇതില്. എന്നിട്ട് ഇത് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് ഗ്ലാസ്സിലേക്ക് ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് പതുക്കെ ഇങ്ങനെ ഒന്ന് മുക്കിക്കൊടുക്കുക. എന്നിട്ട് ആ ചോക്ലേറ്റ് അതിൽ ഒന്നാകും. നല്ല തണുപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് അതിലങ്ങ് കട്ട പിടിച്ചോളും, കുഴപ്പമില്ല. പെട്ടെന്ന് ഇത് അത്ര തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി സമയം എടുക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല. കേക്സിക്കിൾസ് നല്ല തണുപ്പാണെങ്കിൽ നമ്മൾ ആ ഒരു ചോക്ലേറ്റിലേക്ക് ഇടുമ്പോൾ തന്നെ അതിൽ കട്ട പിടിച്ച് അങ്ങ് വന്നോളും. അത്യാവശ്യം ഒന്നും ചെറിയൊരു തണുപ്പേ ആയിട്ടുള്ളൂ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടേ. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കേക്സിക്കിൾസ് എല്ലാം ഒന്ന് ചോക്ലേറ്റിൽ മുക്കി ഒന്ന് എടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇനി ഇതിലേക്ക് എന്തെങ്കിലും, എന്താ, ഞാൻ ഈ സ്പ്രിങ്കിൾസ് ആണ് കേട്ടോ, റെയിൻബോ സ്പ്രിങ്കിൾസ് ഒന്നിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഒരു വെറുതെ ഒരു ഭംഗിക്ക്. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ അവരും ഹാപ്പി, നമ്മൾ ഹാപ്പി. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊരു ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചെടുത്തപ്പം കറക്റ്റ് നല്ല സെറ്റായി. ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. കണ്ടോ, നല്ല സൂപ്പറായിട്ട് മോൾഡൊന്നുമില്ലാതെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു അടിപൊളി കേക്സിക്കിൾസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പ്രസീദ കിച്ചണിൽ ഞാൻ വീണ്ടും വരും പുതിയ പുതിയ റെസിപ്പിയുമായതുവരേക്ക്. എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.